വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 5 മിനിറ്റിൽ നമുക്ക് പെട്ടെന്നൊരു പുട്ടുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് 1 ഗ്ലാസ് പൊടിക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ പൊൻകതിർ എന്ന പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് നമ്മളിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പൊടി നനയ്ക്കുന്ന ബൗളിൽ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഗ്ലാസ്സിന് തന്നെ പ്ലേറ്റ് എടുക്കണം, ഫൈബറിൻ്റെ ഒന്നും എടുക്കാൻ പാടില്ല. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇരിക്കുന്ന ബൗൾ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് നനയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നടുക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം നമ്മൾ എങ്ങനെ 5 മിനിറ്റിൽ പുട്ടുണ്ടാക്കുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ മൈക്രോവേവിലാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പാത്രം നമുക്ക് മൈക്രോവേവിലോട്ട് വെച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്യാം. പിന്നെ പവർ ഫുള്ളുമാണ് വെച്ചേക്കുന്നത്. ഇപ്പം എൻ്റെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴേ നല്ല പുട്ടിൻ്റെ മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പുട്ടിനെ പുറത്തോട്ടെടുക്കാം. ഇപ്പം നമ്മുടെ പുട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മൈക്രോവേവ് ഉള്ള എല്ലാവരും ഈ പുട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട 5 മിനിറ്റ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന പുട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.